ഹായ് മുത്തുമണികളെ, ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലുമുണ്ട് വെള്ളച്ചാട്ടം കേട്ടോ. കുറേ നാളുകളായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു തോടാണ്. ഇപ്പം മഴയൊക്കെ കാരണം നല്ല നിറഞ്ഞൊഴുകുന്നത് കാരണം വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫാമിലിയായിട്ടൊന്ന് കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ 1-2 ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ വീട്ടിലോട്ട് പോകാമെന്ന് കരുതി. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാ രീതിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ മുത്തുമണികൾക്കും താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.